അസ്സലാമലൈക്കും. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ലഞ്ച് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സവാളയില്ലാതെ നമുക്ക് നല്ല കിടിലം ബിരിയാണി റെഡിയാക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: 1/2 കിലോ ചിക്കൻ, 10 അല്ലി വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, 1 മാഗി ക്യൂബ്, 1/2 ലെമൺ, 4 പച്ചമുളക്, കുറച്ച് മല്ലിയില, പുതിനയില, 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ. പുതിനയിലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി ഈ മസാല നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാലയും കുറച്ച് സാൾട്ട് കൂടി ആഡ് ചെയ്ത് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. നന്നായി മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി 1 അവർ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ റൈസ് റെഡിയാക്കാം. ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് 4 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ റൈസ് നമുക്ക് എളുപ്പത്തിൽ റെഡിയായി കിട്ടും. ആദ്യം നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിൽ 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 ഗ്രാമ്പു, 2 ഏലക്ക, 1 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് റൈസിന് 4 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിൽ നമുക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്തതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുള്ള റൈസാണ് ഇഷ്ടമുള്ളതെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഗീ റൈസ് റെഡിയാക്കുന്നത് പോലെയാണ് ഇതും ചെയ്യുന്നത്. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഇനി നമുക്ക് ഒരു ടൊമാറ്റോ, 1/2 സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് നന്നായി അരച്ചെടുക്കാം. ഇത് ജ്യൂസ് അടിക്കാൻ എൻ്റെ മോള് എന്നെ ഹെൽപ്പ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. എന്താ ചെയ്യുന്നത്? ജ്യൂസ്. ഹായ് പറഞ്ഞ എല്ലാവരും ഹായ്. ഇനി നമുക്ക് ഇതിനാവശ്യമായ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. 2 ക്യാരറ്റ്, 1 പൊട്ടറ്റോ, 2 ക്യാപ്സിക്കം, 2 പച്ചമുളക് മുഴുവനായിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. റൈസ് ഇവിടെ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ മസാല റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെക്കാം. ഇതിലേക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ, 2 സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം. 2 ഗ്രാമ്പു, 2 ഏലക്ക, 1 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. സ്പൈസസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. റൈസിൽ നമ്മൾ ഓൾറെഡി ചേർത്തതാണല്ലോ. പെപ്പറും ഗ്രീൻ ചില്ലിയും എല്ലാം മസാലയിൽ നിങ്ങളെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ടൊമാറ്റോ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. 1 മാഗി ക്യൂബ് കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് ഒരു ഹാഫ് വേവാകുമ്പോൾ നമുക്ക് പകുതി മസാല ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മസാലയുടെ മേലെ പകുതി റൈസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മേലെ ബാക്കിയുള്ള മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള റൈസ് കൂടി ഇതിൻ്റെ മേലെ ചേർത്ത് ഒരു 10 മിനിറ്റ് നന്നായി അടച്ചു വെച്ച് ദം ചെയ്തെടുക്കാം. ഇത് വെരി ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വെരി ടേസ്റ്റി റെസിപ്പിയുമാണ്. ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മസാല എല്ലാ സ്ഥലത്തും ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഒന്നും ഉടയാത്ത വിധത്തിൽ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് സ്പ്രിങ്സ് വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.